ఫ్రెండ్స్ వెల్కమ్ బ్యాక్ టు రావణ ఇన్సూరెన్స్ ఛానల్. ఇప్పుడు టౌన్లో ఉంటే పార్క్తో వచ్చినాము. అమ్మాయి అవను అమ్మ ఇక్కడికి పోయిందారు జారబందీలా ఫోటో పడతాం వా. నేను శ్రీకృత బారు అవ్వ అమ్మ ఆడ వా దాంట్లో ఆ శ్రీకృత ఉందాడ దాంట్లో సరే ఈ జారబందీ గలీజ్ ఉంది. ఫ్రాగ్ రావా ഇറുക്കി പിടിച്ച് നിൽക്ക്. ഒരു സ്ഥലത്ത് നിൽക്കണം. വേണ്ട വാ, അത് ഡേഞ്ചറാണ്. വേണ്ട വേണ്ട, നീ ഇറങ്ങി വാ, കാല് മുറിഞ്ഞു പോകും. വാ, വേണ്ടെന്ന് പറഞ്ഞാൽ കേക്ക്. నన్ను చేస్తావా? అమ్మమ్మ ఇట్లా పెట్టుకుంటారు. నన్ను చెయ్యి దేంట్లో మా వద్దు, మా పడిపోతుంది, మాది కాలు പറഞ്ഞത് കേക്കില്ല. అంతదమ్మా, రొటేట్ అయ్యేలేదు వెళ్ళలేదా? ఫ్రెండ్స్ కొట్టవచ్చు. నేను ఇప్పుడు దీంట్లో పోతాను. వా ఏం వా ఏమయ్యావా? అది ఆడిపించేస్తే అట్లే తల వంకొని వస్తుంది. ഒന്നും ശരിയില്ല, എല്ലാം പൊട്ടിയിട്ടുള്ളതിന് ഒന്നും ശരിയില്ലാത്തതാണ്. ഇരിക്കേ പിടിക്കേ. നല്ല സ്പീഡിലൊന്നും പോവില്ല, അത്രേനെ. നീ അങ്ങനെ ഇങ്ങനെ ചാഞ്ഞാൽ പിന്നാലെ വീഴും. നീ ഇല്ലാത്ത കുർത്തം കെട്ട പണിയൊന്നും ചെയ്യണ്ട, അങ്ങനെ ഇരുന്നാൽ മതി. പിന്നാലെ ചാഞ്ഞാൽ അങ്ങനെ വീഴും.
పెట్టుకొని చూస్తుందా బ్లూ కలర్ కొంచెం పూయాలేదు വേണ്ട കാലടേപ്പട്ട് കാറ് പിടിഞ്ഞെന്നെ വരൂ പതി വരും വരുമോ അങ്ങനെയൊക്കെയല്ലേ നീ കാണിക്കണത് അതെന്താണോ సెవెన్ మినిట్స్ అయ్యా ఎయిట్ మినిట్స్ అయ్యా నాకు ఇట్లే పెట్టుకుంటే చేయి నొప్పి వచ్చేలేదా నేను ఆడుతాను స్టాప్ సార్ 10 మినిట్స్ అమ్మమ్మ దగ్గర నిల్చుకుంటాను ఫోటో పెట్టాలి ಯಾರು ಫೋಟೋ ಬಿಟ್ಟೆ ವಿಡಿಯೋ ಪಡ್ತಾ ಅಂದು ದೀನಿ ಮಾ ಗ್ರೇ ಕಲರ್ నేను యావది గ్రే కలర్ అనుకో చాలు గ్రే కలర్ అమ్మమ్మ నవ్వుతుంది ఎట్లే పట్టు గ్రే కలర్ ప్రెస్ చాలు అప్పుడు ఫోటో అవుతాయా గ్రే కలర్ ప్రెస్ చేశారు ఇట్లా చూస్తాయా
తూకుంటాను కొంచెం അവനെ ഉന്തിയതുപോലെ ഉണ്ട് അമ്മ ഇനി പിടിച്ചാൽ മതിയാ? ആ ശരി. ആ മതി ഇനി ഇത്തിരി രാഹുൽ ഇരിക്കട്ടെ. ഇരിക്കട്ടെ, അത്ര വലുതായിട്ട് ഉന്തിയില്ല. ഡാ നീ ആട്ടണ്ടാ, നീ ആട്ടിയാ പോവില്ല. ആട്ട് വന്നിട്ട് ഒരു മിനിറ്റ് ഞാൻ തള്ളിയിട്ട് തൂക്കോ. ശ്രീകുട്ട അത് മുഖത്ത് തട്ടും പറഞ്ഞാ കേട്ടോ. മതിയില്ലേ നോക്ക്, പേടിയുണ്ട്. ഓർല്ലേ ദേന അതിനെ വീട്ടിരുന്നാട്ടാ, എന്റെ മുതല് വെള്ളത്തിലാക്കണ്ട. പതിനൊന്ന് 55 56. മതി മതി പോവുക. ബട്ടൺ പ്രസ് ചെയ്യണത്.